അപ്പം നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടി ദേ ഇറങ്ങിക്കഴിഞ്ഞു. ഈ കനാലിൻ്റെ അങ്ങ് അറ്റത്തായിട്ടാണ് കേട്ടോ വലയിട്ടേക്കുന്നത്. അപ്പോൾ എന്നും വലയിൽ കുറേ മീനൊക്കെ കുടുങ്ങുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് എങ്ങനെയാ സ്ഥിതി എന്നൊക്കെ നേരിട്ട് കാണാം. കുറച്ചുകൂടി നടക്കാനുണ്ട്. കുറച്ചങ്ങോട്ട് നടന്നു കഴിഞ്ഞാലാണ് എത്തുക. ഈ പാലം അങ്ങ് വരുന്നത് അങ്ങ് ആ സൈഡിൽ നിന്നാണ് നമ്മൾ വന്നത്. പിന്നെ ഇനി പോകാനുള്ളത് ഇതേ അങ്ങ് അറ്റത്ത് ആ സൈഡിലേക്കാണ് നമുക്ക് പോകാനുള്ളത്. അപ്പോൾ അവിടെ ചെന്നിട്ട് നമുക്ക് എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. അതുവരെ ഇത് കനാലാണ്, സൂക്ഷിച്ചൊക്കെ നടന്നില്ലെങ്കിൽ പണി കിട്ടും, താഴെ വീഴും. അതുകൊണ്ട് എന്തായാലും ഞാൻ ഈ സംസാരമൊക്കെ ഒന്ന് നിർത്തുവാണ്. അപ്പോൾ നമുക്ക് എന്തായാലും അവിടെ ചെന്നിട്ട് കാണാം. അല്ല വീഴല്ലേടാ, കണ്ടോ? സ്ട്രെയിറ്റ് ആയിട്ട് നടന്നു പോകണം കേട്ടോ. ഒരു കാലം എടുത്ത് വെക്കുമ്പോൾ നോക്കണം. ഓ കനാല് കഴിഞ്ഞില്ലേ? അയ്യോടാ അമ്മേ, കണ്ണ് കാണാൻ പറ്റുന്നില്ല. കനാല് തപ്പി പിടിച്ച അയ്യോ, അപ്പുറം ഇപ്പുറം വെള്ളമാ. എപ്പോ ഇങ്ങോട്ട് വീഴാനും പഞ്ചറായി. താഴെ കിടങ്ങാൻ ഈശ്വര. ദേ ഇതാണ് കേട്ടോ നമ്മൾ ഇട്ട വല. ഇതിനകത്ത് ഇപ്പം 4 വരാലാണ് കുടുങ്ങിയേക്കുന്നത്. കണ്ടില്ലേ, 4 പിടയ്ക്കുന്ന വരാല്. കണ്ണ കണ്ണ ഈ ഒരു വലയല്ലാതെ അപ്പുറത്തെ സൈഡിൽ ഒരു വലയും കൂടി ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്തായാലും അതും കൂടി ഒന്ന് പോയി നോക്കാം. ചിലപ്പോൾ അതിലും കൂടി മീൻ കയറിയിട്ടുണ്ടെങ്കിലോ. അപ്പോൾ ദേ മീനെ പിടിക്കാൻ വേണ്ടി ഇറങ്ങുന്ന രംഗമാണ് നിങ്ങൾ കാണുന്നത്. ഇപ്പോൾ 4 വരാലല്ലേ നമുക്ക് ഈ സൈഡിൽ നിന്ന് കിട്ടിയേക്കുന്നത്. അവിടുന്ന് ദാ ഭയങ്കര പാടാന്ന് തോന്നുന്നു. ഒന്നും സംസാരിക്കാൻ പറ്റുന്നില്ല, കാരണം ഞാനിത് കണ്ടുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ശ്രദ്ധ ഇങ്ങനെ മാറിപ്പോകുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ അതിൽ തന്നെ ശ്രദ്ധിച്ചിരിക്കും. അപ്പോൾ ഒന്നും പറയാൻ വേണ്ടി പറ്റുന്നില്ല. അതാ ചൂണ്ടയിട്ട് അവസാനം അതിനകത്ത് കരിമീൻ വരെ വന്നിട്ടുണ്ട്. ദാ കരിമീൻ ഇന്ന് പൊരിച്ചു തിന്നല്ലേ കാണാ, കരിമീൻ. അപ്പോൾ ദേ മീനൊക്കെ പിടിച്ചു കഴിഞ്ഞു. ഇനി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ അതിനോട്ടി അറിയാതെയാണേ വന്നത്. പോകുമ്പോൾ അവിടെ കാത്തിരിക്കുന്നുണ്ടായിരിക്കും. നൈനൂട്ടിക്ക് ഇതുവരെ ഇങ്ങനെ പിടയ്ക്കുന്ന മീനൊന്നും കണ്ടിട്ടില്ല ജീവനുണ്ടായിരുന്നെ. എന്തായിരിക്കും അവളുടെ എക്സ്പ്രഷൻ ഒന്ന് കാണണം. ഞങ്ങൾ എന്തായാലും നേരെ മീനൊക്കെ പിടിച്ചു കഴിഞ്ഞ് വീട്ടിലേക്ക് പോവാണ്.
പോവാം ഫ്രണ്ടിൽ നടന്നോ. പൊക്കോ ഫ്രണ്ടിൽ പൊക്കോ. വന്ന വഴി കൂടെ ഞങ്ങളിങ്ങനെ തിരിച്ചു പൊക്കോണ്ടിരിക്കുവാണേ. ഭയങ്കര വെയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നെറ്റിയിലോട്ടും കണ്ണിലോട്ടുമാണ് നേരെ വെയിലടിക്കുന്നത്. ഭയങ്കര വെയിലിനാണെങ്കിൽ ഭയങ്കര ചൂട്, പെട്ടുപോയി എന്നുള്ള അവസ്ഥ. ഇത്രയും വെയിൽ ഇവിടെ ഉണ്ടാകുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. അത്രയ്ക്ക് വെയിലാട്ടോ. ഞങ്ങളിപ്പോൾ ഈ നടന്നു പോകുന്ന സ്ഥലമില്ലേ, ഇതൊരു കനാലിൻ്റെ അതേ അപ്പുറം ഇപ്പുറം എല്ലാം വെള്ളമാണേ. ഈ കനാൽ ഏതാ എന്നൊന്നും അറിയാൻ പറ്റത്തില്ല, കാരണം അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്ന ചെടികളെല്ലാം കൂടെ വീണിട്ട് കനാൽ കാണാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു ലെവൽ വെച്ചിട്ടങ്ങ് നടന്നു പോവുക. ചിലപ്പോൾ കാലൊന്ന് തെറ്റിയാൽ കനാലിനകത്തേക്ക് വീഴും, അല്ലെങ്കിൽ അപ്പുറം വെള്ളത്തിലേക്കോ ഇപ്പുറം വെള്ളത്തിലേക്കോ വീഴും. ഇങ്ങനെ ദൂരെ നിന്ന് ഇങ്ങനെ ക്യാമറയിൽ പിടിക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടല്ലോ ഈ സ്ഥലം കാണാനായിട്ട്. ഇവിടെയൊക്കെ ഒരുപാട് നെല്ലിൻ്റെ, അതായത് കൊയ്ത്തൊക്കെ ഉള്ള സമയത്ത് ഇവിടെയൊക്കെ ഇങ്ങനെ നെൽകൃഷിയൊക്കെ ഉണ്ടാകുന്ന സ്ഥലമാണ്. ആ സമയത്തൊക്കെ ഞങ്ങൾ വന്ന് കളിക്കാറുണ്ടായിരുന്നു ഇവിടെയൊക്കെ. ഇപ്പോൾ കുറേ ആയിട്ട് നെല്ല് അങ്ങനെ കൊയ്ത്തൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ഇപ്പോൾ പാടമൊക്കെ ഇങ്ങനെ തന്നെ കിടക്കുക. ഇപ്പം എന്തോ നെല്ലിൻ്റെ ആ ഒരു ഇത് ഇട്ടിട്ടുണ്ടോ എന്ന് തോന്നുന്നു. പാടത്തൊക്കെ കുറച്ച് ചെടി പോലെയൊക്കെ കാണുന്നുണ്ട്. നെല്ല് തന്നെയാണെന്ന് തോന്നുന്നു. അങ്ങോട്ടേക്ക് പോയി നോക്കിയില്ല, ഇങ്ങനെ ദൂരെ നിൽക്കുമ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. ഒരു കാര്യം കാണിച്ചു തരാം കേട്ടോ. പണ്ടൊക്കെ ഇവിടെ ഉള്ളവരൊക്കെ പറയുന്നത് കേൾക്കാം, ഈ ഭാഗത്തൊരു പ്രേതമുള്ളൊരു പനയുണ്ടെന്ന്. ആ പന കാണിച്ചു തരാം. ഇതാ ഇത് പേടിപ്പിക്കാൻ പറഞ്ഞാണോ അത് ഒറിജിനലായിട്ട് പറഞ്ഞാണോ എന്നൊന്നും അറിയത്തില്ല. ഈ പനയുടെ മുകളിൽ പ്രേതം ഉണ്ടെന്നോ, അത് പിടിക്കാൻ വരുമെന്നോ, രാത്രിയിൽ എന്താ കൂടെ വരുമെന്നോ, ശല്യം ചെയ്യുമെന്നോ, അതുവഴി ഓടുന്നെന്ന്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കാം. സത്യമാണോ എന്നറിയത്തില്ല. അങ്ങനെ നടന്ന് നമ്മളിതാ വീടിൻ്റെ അടുത്ത് എത്താറായി. ഇതാ അങ്ങ് ദൂരെ കാണുന്നില്ലേ, അതാണ് വീട്. ഇതാ കാണുന്നത് റോസ് കളർ പെയിൻ്റ് അടിച്ച വീട്. അവിടെ മുറ്റത്താരും ഇല്ലെന്ന് തോന്നുന്നു. ഇല്ല കേട്ടോ, നൈനൂട്ടി ഇതേ അവിടെ തന്നെ നിൽപ്പുണ്ട്. ഒരു മിനിറ്റ് കാണിച്ചു തരാവേ. ഞങ്ങൾ വരുന്നത് നോക്കിതാ അവിടെ തന്നെ നിൽപ്പുണ്ട് കുഞ്ഞി പെണ്ണ്. നൈനൂട്ടി ഇങ്ങനെ എല്ലാവരും അന്തം വിട്ട് നോക്കും, എന്നെ അറിയിക്കാതെ എവിടെ പോയതാന്ന്. ചെല്ല്. ഹായ് ഹായ്, എന്തുവാടാ ഇത്? പിടിച്ചേ, എടുത്തേ അന്നാത്തുണ്ടെന്ന്. വായ എന്ത് അതിന്റെ പാത്രം എടുത്തോ? കട്ടിന്റെ അപ്പൂപ്പന്റെ പാത്രം എടുത്തോ? എന്തിനാ? മോനെ പാല് തന്നോ, നാഴിയുടെ തന്നോ?
ഇന്നോ? ഓ ഇന്നോ വേണം. ഇത് അജുവിന് കൊടുക്കാം. ഇതല്ല ഭാഗ്യമുണ്ടെന്ന് മീൻ കാണാം. വിളിക്കുന്നടാ മീൻ കാണാൻ പാ പിന്നോട്ടെ. പത്തേജിലേയും കൊടുങ്ങിട്ടോ. അപ്പൊ ഞങ്ങള് മീനൊക്കെ പിടിച്ചു കഴിഞ്ഞു. നൈനുട്ടി ഇതാ മീനിനെയൊക്കെ കണ്ടേന്റെ ഒരു ഇതില്ല. മീമി കണ്ടെന്ന് പറ, അങ്ങോട്ട് നോക്കി പറ. മീമി കണ്ട, മീമി വലിയ മീമി കണ്ടെന്ന് പറ. മീമി. അപ്പൊ എന്തായാലും ഇനി അടുത്തൊരു വീഡിയോയിലൂടെ കാണാം എല്ലാവർക്കും. ഇനി അത് കറി വെക്കണം, വറക്കണം. അപ്പൊ അതൊരു വേറൊരു വീഡിയോ പറ്റുമെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ എന്തായാലും ഇത്രയും നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. സ്റ്റോപ്പ് ചെയ്യാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേന്ന് പറ. സബ്സ്ക്രൈബ് ഉറക്കെ പറ ചെയ്യണേ. നൈനുട്ടിയുടെ ടാറ്റ കൊടുക്ക്. ടാറ്റാന്ന് പറ. ബൈ ബൈ. See you. നൈനു മുട്ടായി തിന്നുവാന്ന് പറ. ടാറ്റാ. ടാറ്റ കൊടു.